ഹലോ, ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ളൊരു ചായ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പുറമേ നല്ല ക്രിസ്പിയാണ്, നല്ല കറമുറ ചൂടോടെ കഴിച്ചാൽ, ശരിക്കും ഒരെണ്ണം കഴിച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കും പറയുകയാണെങ്കിൽ. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. നല്ല കട്ടൻ ചായയുടെ കൊടുക്കുന്ന നല്ലൊരു ബിങ്കോ കോമ്പിനേഷനായിട്ടുള്ള റെസിപ്പി നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അവിലാണ്. അപ്പോൾ ഒരു കപ്പ് അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകി എടുക്കാം. കഴുകിയതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് കഴുകിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അരമുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് കുതിർക്കണം. അപ്പോൾ 10 മിനിറ്റോളം മിനിമം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് തുറന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും അടച്ച് വെക്കാം. അപ്പം മേലൊക്കെ എന്തെങ്കിലും വെള്ളം ആവാത്ത ഭാഗം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമുക്കിത് അടച്ച് വീണ്ടും 10 മിനിറ്റ് വെച്ച് കൊടുക്കുക. നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് നോക്കി ഇച്ചിരി ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഇച്ചിരി കൂടിക്കഴിഞ്ഞ് നമുക്ക് പിഴിഞ്ഞ് കളയാം. ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. അങ്ങനെ അതിലൊരു നല്ലൊരു മാവാക്കി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരുവത്തിലാണ് വെള്ളം ചേർക്കേണ്ടത്. അപ്പം നമുക്ക് വീണ്ടും മൂടിയേക്കാം. അപ്പം നമ്മുടെ അവിൽ നന്നായിട്ട് 10 മിനിറ്റ് ഇരുന്നിട്ടുണ്ട്, 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ തൊടുമ്പോൾ തന്നെ നന്നായിട്ട് ഇങ്ങനെ നമുക്ക് ഞെരണ്ടി നല്ല സോഫ്റ്റാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മളിത് മിക്സിയിലൊന്നിട്ട് അടിക്കരുത് കേട്ടോ. അപ്പോൾ ഭയങ്കര അങ്ങോട്ട് പേസ്റ്റായി പോവും. ഇതിങ്ങനെ കൈകൊണ്ട് ഞെരണ്ടി ഞെരണ്ടിട്ട് തന്നെ എടുക്കണം. അല്ലെങ്കിൽ അമ്മിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മിയിട്ടിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ആ ഒരു തരിതരിയായിട്ടുള്ള കണ്ട് ഇതുപോലത്തെ ഒരു മാവായിട്ട് നമുക്കിങ്ങനെ ഒരു പിടുത്തം കിട്ടുന്ന ഒരു മാവായിട്ട് വേണം. പിന്നെ നമ്മുടെ ഇതിൻ്റെ വേറെ കീ ഇൻഗ്രീഡിയൻ്റ് ആണ് ഉരുളക്കിഴങ്ങ്. 2 വേവിച്ച ഉരുളക്കിഴങ്ങാണ്. ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. അത് ഇതുപോലെ ഒരു ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ചീകിയെടുക്കുക. അല്ലെങ്കിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ടോ ഒക്കെ ഇങ്ങനെ സ്മാഷർ കൊണ്ടോ നന്നായിട്ട് ഉടച്ചെടുക്കുക. ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ മാവാക്കാൻ എളുപ്പമാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മുടെ കുഴച്ച് വെച്ചിട്ടുള്ള അവിലിന് മിക്സിക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ കുറച്ച് പൊടികൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കടലമാവാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. നമുക്ക് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് പൊടിയാണ് ചേർക്കുന്നത്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുത്തുമുളകും ചേർത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ കയ്യിൽ എണ്ണ തേച്ചിട്ട് നമുക്കിങ്ങനെ ഇഷ്ടമുള്ള ഷേപ്പിൽ വേണം കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുക്കാം. അല്ലെങ്കിൽ ഞാൻ അപ്പോൾ ചെയ്ത പോലെ ഒരു ഇരുമ്പാമ്പുള്ളിയുടെ ഒക്കെ പോലത്തെ ഒരു ഷേപ്പിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് നല്ല ജീരകമോ വല്ല പെരുംജീരകമോ അയമോദകമോ ഒക്കെ ചേർത്തെടുക്കും. ഞാനത് പ്ലെയിൻ ആക്കിയിട്ട് വെച്ചിട്ടുള്ളത്. ആ കുത്തുമുളകിൻ്റെ ടേസ്റ്റ് മാത്രം ഇതിൽ വരണുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് അതിൽ നിന്ന് ടൈറ്റായിട്ട് ഒന്ന് പിടിക്കണം. പിടിച്ചതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ എണ്ണയിലിട്ടാൽ പൊട്ടിപ്പോൾ, അതുകൊണ്ടാണ് ഒന്ന് ടൈറ്റാക്കിയിട്ട് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്യുക. ഇതുപോലെ ഇഷ്ടമുള്ള സൈസിൽ നമുക്ക് ഷേപ്പിലും സൈസിലും നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്ത് നമുക്കിങ്ങനെ എടുത്ത് പിടിച്ചതിന് ശേഷം ഇങ്ങനെ കുറച്ച് ടൈം വെക്കണം എന്നൊന്നുമില്ല. നമുക്ക് നേരെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ അല്ലാതെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊരു പണി കൊടുത്താൽ മതി. അപ്പോൾ ഒരു അവർക്കൊരു സന്തോഷവും ചെയ്യാൻ. പക്ഷേ നല്ല ഉറപ്പായിട്ട് ചെയ്യണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഓവറായിട്ട് ചൂടാവരുത് കേട്ടോ, ഒരു മീഡിയം ഹൈ ആ ഒരു റേഞ്ചിൽ മതി. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമുള്ള ഫ്ലേവേഴ്സ് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇച്ചിരി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പറഞ്ഞാലും നല്ല ജീരകമോ എന്തെങ്കിലുമൊക്കെ പൊടികൾ നിങ്ങൾക്ക് ഒരു ഫ്ലേവർ, അല്ലെങ്കിൽ കുറച്ച് ഒറിഗാനുണ്ടെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. അതും നല്ലൊരു കോമ്പിനേഷനാണ്, ചില്ലി ഫ്ലേക്സും ഒറിഗാനോ. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഫ്രൈ ചെയ്യാൻ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്പൂൺ ഇട്ടിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല, കാരണം പൊട്ടിപ്പോവും. ഇപ്പം എന്ത് സാധനമായാലും ഇട്ടിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക.
ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നിട്ടാണ്. അപ്പോൾ നമുക്ക് പൊട്ടിപ്പോകില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പോയി മറിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉടഞ്ഞു പോകും. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി എണ്ണയിൽ കിടന്ന് ഒന്ന് അടിഭാഗം മുരിഞ്ഞതിന് ശേഷമാണ് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പൊടിയലോ സംഭവമോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഓൾറെഡി ഒക്കെ വെന്തിട്ടുള്ള കാര്യം തന്നെയാണ്, പുറം ഭാഗം ഒന്ന് ക്രിസ്പിറ്റി കിട്ടണം ഇതുപോലെ ഗോൾഡൻ കളർ. അപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് കിളക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല ഉറപ്പായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് കോലെടുക്കുക. ഓൾമോസ്റ്റ് ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ആക്കിയിട്ട് കോലെടുക്കാം. അതുപോലെ നമുക്ക് കോലി മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മേലെ കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, നുള്ളു വേണമെങ്കിൽ ഉപ്പ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം, അത് വേണമെങ്കിൽ ചെയ്യാം, അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു ചായപ്പലഹാരമാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇതിൽ ചീസൊന്നും ചേർത്തിട്ടില്ല, പക്ഷേ കഴിക്കുമ്പോൾ ശരിക്കും നല്ല ചീസ് വെച്ചിട്ട് സ്റ്റഫ് ചെയ്തിട്ടുള്ള എന്തോ നഗറ്റ്സ് കഴിക്കണ പോലെയൊക്കെ തോന്നുന്നു, നമ്മുടെ സാധാ അവിയലും ഉരുളക്കിഴങ്ങും ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ മാക്സിമം ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ശരിക്കും ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ പുറം നല്ല ക്രിസ്പിയാണ്, അരിപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല ശരിക്കും ഒരു ക്രീമായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം പുതിയ റെസിപ്പിയും കൊണ്ട്. ബൈ.